ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വർക്ക് നമ്മളത് ടോട്ടലി ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ്, മാക്സിമം ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള വർക്കാണ് ഇന്ന് മൊത്തത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഒരു ഡെമോ നിങ്ങൾക്ക് കൂടി കാണിക്കുക എന്നുള്ളതാണ്. നമ്മളെ നെയിൽ ഗണ്ണാണിത്. അപ്പോൾ ആ ഗണ്ണ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് ചാനൽ വർക്ക് ചെയ്യുന്നത്, സി ചാനലിൻ്റെ. അപ്പോൾ ആ സി ചാനലും അതിൻ്റെ സ്വിച്ച് ബോർഡുകളും DB ബോക്സും ഒക്കെ അടിച്ചിട്ടുള്ളത് നമ്മളിന്ന് നെയിൽ ഗണ്ണ് വെച്ചിട്ടാണ്. ഒരൊറ്റ ഹോള് പോലും ഡ്രില്ലിന് ചെയ്തിട്ടില്ല. അപ്പോൾ അത്രയും പെർഫോമൻസിൽ നമുക്ക് ഫാസ്റ്റായിട്ട് വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരോ വർക്കർമാരും ഇത് പ്രാക്ടീസ് ചെയ്തു. നമുക്കൊരു ദിവസം ഫുള്ളായിട്ട് ഒരു 2-3 ഗണ്ണ് അടിച്ച് കഴിഞ്ഞതിന് ശേഷം അവരെല്ലാവരും നല്ല എക്സ്പേർട്ടായി എന്ന് തന്നെ പറയാം. എല്ലാവരും നല്ല അടിച്ചിട്ടുണ്ട്. വർക്ക് നമുക്ക് ഫിനിഷ് ചെയ്ത് കംപ്ലീറ്റ് വർക്കും നമ്മൾ തീർത്തിട്ടുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് എല്ലാ ചാനലടിച്ച് ഓൾറൗണ്ട് ചാനലടിച്ച് വർക്ക് തീർന്ന്. അപ്പോൾ ഈ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അടിമുടി അപ്ഡേഷനാണ്. അതിൻ്റെ ഓരോ സാധനങ്ങളും ഞാൻ ലൈറ്റായിട്ട് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഒരു ബോഷിൻ്റെ ഒരു ചെറിയൊരു ഹാമർ ഡ്രില്ലാണിത്. ബോഷ് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു ഹാമർ ഡ്രില്ലാണ്. അത്യാവശ്യം നല്ല നമുക്ക് തുളയ്ക്കാനും പിടിക്കാനുമുള്ള എല്ലാ പരിപാടിയും നടക്കും. ഹെവി ഡ്യൂട്ടി അല്ല, മറ്റുള്ള എല്ലാ കോൺക്രീറ്റിലൊക്കെ തുളയ്ക്കാം. രണ്ടാമത് വരുന്നത് മക്കീത്തൻ്റെ ഒരു ഹാമറിങ് ഡ്രില്ലാണ്. കോഡ്ലെസ് ആണ്. ഇതാണ് ആ ഡ്രില്ല്. എല്ലാം കോഡ്ലെസ് ആണ്. കോഡ്ലെസ്സിൻ്റെ പരിപാടി ഇനി ഇവിടുന്ന് കൊണ്ട് കോഡ്ലെസ് യുഗമാണ്. ഇത് നമ്മളെ ലേറ്റസ്റ്റ് വന്ന ഒരു ഡാമിയർ. ഇന്ന് ഞങ്ങൾ ഇലക്ട്രിക്കലി ഒരു സാധനം ഉപയോഗിച്ചിട്ടില്ല, എല്ലാം കോഡ്ലെസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് ചാർജ് ചെയ്യാനുള്ളൊരു സംവിധാനം മാത്രമേ നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ബാറ്ററികൾ ചാർജ് ആക്കി ഇടുക, ആ ഒരേ ടൈമിന് ചാർജാക്കി കുത്തി കറക്റ്റ് ഈ 2 ബാറ്ററിയാണ്. നല്ല ലൈഫും കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മൾ ചെയ്ത അന്നത്തെ വർക്ക്. അപ്പോൾ ഈ വർക്ക് ഈ ആണി അടിച്ചത് നെയിൽ ഗണ്ണിനെ പരിചയപ്പെടുത്തലും നമ്മളെ ലേറ്റസ്റ്റ് ടൂളിനെ നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളിലും ഒരു മാറ്റം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ചൂസ് ചെയ്യുക. ഈ ഒരു സാധനങ്ങളും മിസ്സാവില്ല, ഒന്നും വേസ്റ്റ് ആവില്ല. അത് നമുക്ക് ഗ്യാരണ്ടി പറയാൻ കഴിയും. നമ്മൾ മേടിക്കുന്ന ഒരു സാധനം നമുക്ക് വേസ്റ്റ് ആവില്ല. നിങ്ങൾക്ക് അത്രയും വിശ്വാസത്തോടു കൂടി ഓരോ പ്രൊഡക്റ്റും നമ്മൾ ചെയ്ത് സക്സസ്ഫുൾ ആയതിനു ശേഷമാണ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ചാർജറുകളൊക്കെ നമ്മളിങ്ങനെ 1 by 1 ആയിട്ട് ഇങ്ങനെ എല്ലാം രാവിലെ ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനെ എല്ലാ ബാറ്ററികളെടുത്ത് ചാർജിനിടും. ഫുൾ ബാറ്ററി രാത്രി വീട്ടിൽ നിന്ന് തന്നെ ഇതൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടാണ് വരിക. എന്നാലും എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു കുറവുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ചാർജിനിടലാണ്. ചാർജിനിട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം വരെ നല്ല ലൈഫിൽ നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന പവർഫുൾ ആയിട്ടുള്ള ടൂളുകളാണിത്. അപ്പോൾ ഈ കോഡ്ലെസ്സുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഈ വീഡിയോൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മളെ ഈ ഹൈലൈറ്റ് ബോഷ് ലൈഫ് സ്റ്റൈൽ ഇതൊരു കിടിലൻ സാധനം തന്നെയാണ്, ഒരു രക്ഷയില്ല. കാരണം നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റും നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പ്രൊഡക്റ്റുകൾ മേടിച്ച് നല്ല ഉപയോഗിക്കാനുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.